ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരും അല്ലേ? മറച്ചിട്ടുണ്ട് കേട്ടോ, ക്ലിയർ ചെയ്ത് നമ്മൾ എടുക്കുമ്പോ സൂക്ഷിക്കാം. നമ്മളിതേ ഒഴുക്കി വിട്ടേക്ക. ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മൊത്തം വെള്ളം കയറി മച്ചാമാരെ. അതെ, സീനാണ്. നമ്മൾ കടലടുത്തായത് കൊണ്ട് തന്നെ ശരിക്കും വെള്ളം കയറി ആകെ സീനാണ്. അറിയാല്ല കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മള് വെള്ളത്തിന് ചുറ്റുപാടുമാണ്, നമ്മുടെ ചുറ്റും വെള്ളമാണ്. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, പുറത്തിറങ്ങാത്തതുകൊണ്ട് നമ്മളിന്നൊരു ബിഗ്ഗസ്റ്റ് പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ പോവാ അല്ലേ? ഒരാഗ്രഹം. അപ്പൊ സക്സസ് ആവും ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങൾ നേരെ പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ പോവാണ്. അതെ, എന്താവുമെന്നൊന്നും അറിയില്ല. അതൊക്കെ പാടിയിട്ടില്ല. അപ്പൊ നമ്മളെ കട്ട സപ്പോർട്ട് തരിക. നമ്മളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ വീഡിയോ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കട്ട സപ്പോർട്ട് തരിക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഫോളോ ചെയ്തേക്കണം. പിന്നെ വേറൊരു സംഭവം കമ്മ്യൂണിറ്റി പോസ്റ്റ് എല്ലാരും കണ്ടു കാണുമല്ല. അപ്പൊ ഒന്നും പറയാനുള്ള. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ മച്ചാമാരെ. ബോട്ടുണ്ടാക്കാം. ബൈ. അപ്പൊ മച്ചാമാരെ, നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ നമ്മളെ കിടിലൻ സാധനം ചെയ്യാൻ പോവാണ്. അതെ, ഷിപ്പിയും പേപ്പറൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എടാ നമുക്ക് വല്ല മറ്റേ പായൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിലേക്കാണ് നമ്മൾ പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ പേപ്പർ ബോട്ടാണ് മച്ചാമാരെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കാണുന്ന തോട്ടിലൊക്കെ ഞങ്ങൾ ഒഴുക്കി കളിക്കുമ്പോഴല്ല, നമ്മുടെ ചുറ്റും വെള്ളമാണ്. അവിടെ വെള്ളമാണ്, ഇവിടെ വെള്ളമാണ്, ഫുള്ള് നമ്മുടെ വീടിന് ചുറ്റും വെള്ളമാണ്. അപ്പൊ പിന്നെ പോടാ. അപ്പൊ മച്ചാമാരെ, നമ്മളിത് ഈ പേപ്പർ ഇത്രയും പേപ്പർ വെച്ചിട്ട് നമ്മള് ആ വള്ളേ ഏറ്റവും വലിയ വള്ളം ഉണ്ടാക്കാൻ പോവാണ്. പേപ്പർ ബോട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരും അല്ലേ? ഏതെങ്കിലും ബുക്കിൽ പേര് വരുമായിരിക്കും. അപ്പൊ മച്ചന്മാരെ ഒന്നും നോക്കാനുള്ള. അപ്പൊ നമ്മള് നേരെ സാധനങ്ങൾ തുടങ്ങാം അല്ലേ? പണി തുടങ്ങാം ഗായ്സ്. അപ്പൊ നമ്മളിത് പണി തുടങ്ങാൻ പോയത് പേപ്പറെല്ലാം നമ്മുടെ ആവശ്യമായ സാധനങ്ങൾ, കത്രിക, ഇതെന്തായിരുന്നു, സ്റ്റാപ്ലർ, പിന്നെ സെല്ലോ ടേപ്പ്, പിന്നെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കണം. കടയില്ല, അടച്ചിട്ടൊക്കെ തൊട്ടടുത്ത നമ്മുടെ വീടിന്റെ മുകളിലാണ് നമ്മള് സാധനം സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്താ പറയാ, നമ്മളെടുത്തിരിക്കുന്നത് മാതൃഭൂമി പേപ്പറാണ്. മനോരമ മംഗളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. നമ്മളിപ്പോ മാതൃഭൂമി പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ചെയ്യേണ്ടതെന്ന് പറഞ്ഞൊരു അത്യാവശ്യം കട്ടി വേണമല്ലോ ഈ സാധനത്തിന്. അപ്പൊ ഒരു മാക്സിമം ഒരു 3 ലെയർ അല്ല, മാക്സിമം അല്ല, ഒരു മിനിമം 3 ലെയർ ഇട്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. ആരെങ്കിലും ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഞങ്ങൾക്ക് പേപ്പർ അത്യാവശ്യം കുറവായതുകൊണ്ട് ഞങ്ങൾ 3 പേപ്പർ ഇട്ടാണ് ചെയ്യാൻ പോണത്. ഒരു കട്ടി കിട്ടും, അതിനുവേണ്ടി നമ്മൾ 3 പേപ്പർ ഇട്ടിട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ 3 പേപ്പർ ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ 4 സൈഡിലും കൂടെ സ്റ്റാപ്ലെയർ ചെയ്തിട്ട് ഇത് നല്ല കട്ടിയാക്കും. അങ്ങനെ ഒരു കുറെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അതെല്ലാം കൂടെ ഒന്നിച്ച് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കും അല്ലേ ഷിമിനെ? ഓക്കെ. അപ്പൊ അത് 3 ലെയർ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ സ്റ്റാപ്ലെയർ അടിക്കാൻ പോവാണ്. ഇപ്പൊ കാണിച്ചു തരാം. അങ്ങനെ 3 ആയിട്ട് നമ്മള് ഇവിടെ ഇപ്പുറത്തും അപ്പുറത്തും എല്ലാ സൈഡിലും നമ്മൾ ഒരു 3 പിന്ന് വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം 3 4 നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ കൊടുക്കാം. ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അപ്പൊ നമ്മുടെ ഒരു പേപ്പർ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പക്കയായിട്ട് അടിച്ചു വെച്ചാൽ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ ബോട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി ഇതേപോലെ തന്നെ ഈ കിടക്കണം മൊത്തം അടിച്ചെടുക്കണം. അപ്പൊ മച്ചന്മാരെ, അപ്പൊ പേപ്പർ എല്ലാം 3 സെറ്റാക്കി വെച്ചിട്ട് എന്താ പറയാ സ്റ്റാപ്ലെയർ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ 1 2 3 4 5 5 ഇങ്ങോട്ടും അങ്ങോട്ടേക്ക് നേരെ 6 എണ്ണം അങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പൊ മച്ചന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പേപ്പർ വെച്ചിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഷിബിനെ നേരെ അതിന്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ മച്ചന്മാരെ, നമ്മൾ നേരെ സെല്ലോ ടേപ്പ് പറഞ്ഞ് ഷിബിന് കൊടുത്തേക്കാണ്. ഓക്കെ. അപ്പൊ ഷിബിൻ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെല്ലോ ടേപ്പ് വെച്ചിട്ട് പക്കയായിട്ട് ഒട്ടിക്കാൻ പോവാണ്. ഞാൻ കാലൊക്കെ വൃത്തിയാക്കണം. നമ്മുടെ ചുറ്റിനും വെള്ളമാണ് കേട്ടോ. അപ്പൊ മഴ പെയ്ത് വെക്കണോണ്ടാണ്. അപ്പൊ മാക്സിമം കാലൊക്കെ വൃത്തിയാക്കിയിട്ട് ഷിബിനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഷിബിൻ ഇതിന്റെ എല്ലാത്തിലും കൂടെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഒരു ഭാഗത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ടിട്ട് ഇതിന്റെ പുറത്തുകൂടെ നമുക്ക് ഒടിക്കാൻ നേരത്ത് സംഭവം റെഡി. അപ്പൊ അതേ ഷിബിൻ ഒട്ടിച്ചു തുടങ്ങാൻ പോവാണ്. ആദ്യമേ കുറുകെ ഒട്ടിക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ തൊട്ടപ്പുറത്ത് നേരെ സ്ട്രൈറ്റ് ഒട്ടിക്കും. കണ്ടല്ലോ. ഓ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഒരു പുറം നമ്മൾ എന്തായാലും ഒട്ടിച്ച് സെറ്റാക്കി. ഒരു പുറം മൊത്തം ഒട്ടിച്ചിട്ടുണ്ട്. അവിടെ കതച്ചി അതെ, അയ്യോ നല്ല പണിയുണ്ട് മച്ചാന്മാരെ. അപ്പൊ ഇത് ശേഷം ഇത് മറിച്ചിട്ടിട്ട് നമുക്ക് അടുത്ത പുറം നോക്കാം.
ഈ മറിച്ചിട്ട ഭാഗം കൂടെ നമ്മള് മൊത്തത്തിലൊന്ന് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മൾ വള്ളം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇതും കൂടെ ഒന്ന് ഒട്ടിച്ച് സെറ്റ് ആകട്ടെ അല്ലെ. അപ്പൊ മച്ചാന്മാരെ നമ്മൾ പറഞ്ഞ പോലെ ലാസ്റ്റ് നമ്മൾ 2 സൈഡും സെറ്റാക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷിബിനാണ് കേട്ടോ നമ്മുടെ വള്ളം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതേ ഷിബിൻ ദേ വള്ളം ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമേ നമ്മുടെ ഒരു സൈഡ് പിടിച്ചിട്ട് ഇതേ ഇപ്പൊ ഞാനും കൂടെ പിടിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് 2 സൈഡായിട്ട് നമ്മള് പതിയെ നമ്മൾ 2 സൈഡായിട്ട് മടക്കാണ് കേട്ടോ. 2 സൈഡായിട്ട് മടക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് ലെവലില് കറക്റ്റ് ആയിട്ട് നല്ല ഇതായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ നല്ല കട്ടിക്ക് വേണ്ടേ. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ സെറ്റായി കൊടുക്കണം. അകത്ത് കളർ വരിക പുറത്ത് കളർ വരിക. അതെന്താ? അതെ. ഓക്കെ, നമ്മള് വള്ളത്തിന്റെ ആദ്യത്തെ ഒരു പോർഷൻ ഉണ്ടല്ലോ അത് നമ്മൾ മടക്കി കേട്ടോ. അതെ, 2 സൈഡും നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് മടക്കണം മടക്കുമ്പോ, അല്ലെങ്കിൽ വെള്ളം ഒട്ടാണിച്ച് പോകും. അതെ, കുറച്ച് നനഞ്ഞൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്ത് മൊത്തം വെള്ളമായിരുന്നു. അതാണ് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വെള്ളം സെന്റർ ഭാഗം ലെവൽ ചെയ്ത് എടുക്കുക. ഇല്ല അത് സെറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പൊ ഇതേ നമ്മുടെ വള്ളത്തിന്റെ ആ ഒരു മെയിൻ പോർഷൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ അടുത്ത ഭാഗം ഇവിടെ ഒട്ടിയിരിക്കുന്നുണ്ട്. അടുത്ത ഭാഗം നമ്മൾ ഇങ്ങോട്ട് മടക്കിയാണ്. ഓക്കെ, പണ്ട് വെള്ളം ഉണ്ടാക്കാന് ഉണ്ടാക്കിട്ടേ സാധനം കേടായി വീണ പറ്റി തൊപ്പിയാക്കി തല വെക്കായിരുന്നു. ഈ തൊപ്പിയാക്കി തലയാക്കി തൊപ്പി തല വെച്ച് കിടക്കേണ്ടി വരും വെള്ളം ഉണ്ടാക്കാൻ പോയിട്ട്. കറക്റ്റ് നമ്മൾ ഈ കണ്ട നെക്കി കൊടുക്കണം. ആ ഒരു ലെവലില് പുഷ് ചെയ്ത് സെറ്റായി കൊടുക്കാണ്. അങ്ങനെ 2 സൈഡും മറിച്ചതേ നമ്മുടെ വള്ളത്തിന്റെ മോൾ വശമൊക്കെ കാണണം കേട്ടാ. സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് അങ്ങനെ ഷിപ്പിന് ഒരു വിധത്തില്. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് ഏതാടാ? 3ാമത്തെ സ്റ്റെപ്പ്. അത് ശരി, ഇത് അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണോ? ഓക്കെ, അങ്ങനെ നമ്മള് ഏറ്റവും വലിയ വള്ളം ഉണ്ടാക്കുകയാണ് പേപ്പർ വെച്ചിട്ട്. ഒരു ദിവസത്തെ പണിയാണ് മച്ചാന്മാരെ, സത്യം പറയാല്. നമ്മള് കാണുന്ന പോലെ ഇല്ല, നല്ല വർക്ക് ഉണ്ട്. ഭാഗത്തേക്കൊക്കെ മടക്കി നല്ല ലെവൽ ചെയ്ത് ഓരോരോ വീഡിയോ കണ്ടപ്പോ സിമ്പിൾ ആണെന്ന്. ഓക്കെ, അപ്പൊ അച്ഛന്മാരെ അങ്ങനെ 3ാമത്തെ കടമ്പ ഷിബിൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. കീറാണ്ട് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതെ, ഉപ്പേരിക്കൊട്ട പോലെയായി. പണ്ട് നമ്മൾ ഉണ്ടാക്കുമായിരുന്നല്ലോ ഉപ്പേരിക്കൊട്ടയൊക്കെ, നല്ല രസമായിരുന്നു. നൊസ്റ്റ. അപ്പൊ ഇത് വന്നത് പക്കായിട്ട് നല്ല സെറ്റായിട്ട് നമ്മളിത് ഒന്ന് പുഷ് ചെയ്ത് ഒന്ന് കൊടുക്കുകയാണ്. തേപ്പ് നല്ലോണം തേച്ച് കൊടുക്കുകയാണ്. നല്ല ചുറ്റിനും ഒന്ന് പ്രസ് ചെയ്തിട്ട് നല്ലോണം തേച്ച് കൊടുക്കുകയാണ്. കണ്ടോ, അങ്ങനെ ശ്രദ്ധിച്ച്. അതുപോലെ തന്നെ നമ്മളിത് അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മടക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നല്ല രസം. എത്രയോ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നറിയോ. നമുക്ക് ഇത് ഭയങ്കര രസമല്ലേ. നമ്മളെ പണ്ട് ഉണ്ടാക്കിയ ചെറിയ പേപ്പർ കൊണ്ട് നമ്മൾ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ വലിയ പേപ്പർ കൊണ്ട് വെള്ളം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അച്ഛന്മാരെ അവസാനം നമുക്ക് എന്താ പറയാ ഒരു മടക്കൂടെ ആക്കിയപ്പോഴേക്കും സാധനം സെറ്റ് ആക്കാം. പക്ഷെ ഷിബിന്റെ ഫൈനലി ഞങ്ങൾ വള്ളം ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. പേപ്പർ വെച്ചിട്ട് ഏറ്റവും വലിയ വള്ളം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയ വള്ളം എന്ന് പറയാൻ പറ്റൂല, കാരണം നല്ല കഷ്ടപ്പാടുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ ഏകദേശം വള്ളം ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മളല്ലേ. എന്താ ഷിബിന് പറയാനുള്ള? ഇതൊരു നല്ലൊരു ഇതാണ്. ഊപ്പാടിളകി അവസാനം നമ്മൾ വള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വെച്ചാൽ. അപ്പൊ ഇനി നമ്മൾ അടുത്ത പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഇറക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റിനും കട്ട വെള്ളമാണ്. അപ്പൊ ആ വെള്ളത്തിലേക്ക് ഈ വള്ളം കൊണ്ട് ഇറക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അച്ഛന്മാരതേ ഷിബിൻ തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ വള്ളത്തിൽ ഷിബിൻ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഞാനും കയറി ഇരിക്കാൻ പോവാ. അപ്പൊ 2 പേർക്ക് പോവാന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ നേരെ വെള്ളത്തിൽ കൊണ്ട് ഇറക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഒരു സ്പോഞ്ചിന്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ പൊങ്ങി കിടന്നോളും. അതിന് വേണ്ടി നമ്മൾ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
അപ്പൊ മച്ചന്മാരെ നമ്മളെ വള്ളം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നേരെ നമ്മള് വള്ളം പൊക്കിക്കൊണ്ട് നേരെ നമ്മളെ കായലിലേക്ക് നമ്മുടെ വെള്ളത്തിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇത് നേരെ കടലിൽ കൊണ്ട് ഒഴുക്കിയാലോ. അപ്പൊ ഇതേ വള്ളമായിട്ട് നമ്മള് പോവാണ്. മച്ചന്മാരെ നമ്മുടെ വള്ളം സെറ്റ് ചെയ്ത് വെള്ളത്തിലേക്ക് ഇറക്കാൻ പോകണം. നീ വെള്ളത്തിൽ പോയി ക്യാമറ നോക്കണം. നമ്മുടെ വള്ളം സെറ്റാണ്. നമ്മൾ ഒഴുക്കിവിടാൻ പോവാണ്. അച്ഛന്മാര് നമ്മള് പറഞ്ഞ പോലെ തന്നെ നമ്മള് വള്ളം ഉണ്ടാക്കിയത് നേരെ നമ്മുടെ അടുത്തുള്ള വെള്ളം ഈ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കിടിലം പരിപാടിയാണ് കേട്ടോ. നമ്മുടെ പേപ്പർ ഏറ്റവും വലിയ പേപ്പർ ബോട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒഴുക്കിവിടാൻ പോവാണ്. അപ്പൊ എവിടെ ഇടാം അച്ഛന്മാരെ ഇടാൻ പോകട്ടോ. നല്ല ഒഴുക്ക് നല്ലോണം അങ്ങോട്ടുണ്ട്. നേരെ കടലിലേക്ക് ഒഴുകുന്ന വെള്ളമാണ്. അപ്പൊ നമ്മൾ ഈ പാലത്തിൽ വെള്ളം നേരെ വെക്കാണ്. ഏത് ഇങ്ങനെ പോട്ടെ അല്ലേ? ഇവിടെയാണ് കട്ടിയുള്ളു. ഓക്കെ ഇടാൻ പോയാണേ. അപ്പൊ അച്ഛന്മാരെ നമ്മുടെ വള്ളം സെറ്റ് ചെയ്തത് നമ്മളിതേ ഒഴുക്കി വിട്ടേക്കാണ് കേട്ടാ. കിടിലൻ നമ്മുടെ വള്ളം പോവാണ് കേട്ടാ. കിടിലനാണ്. ഷിബിൻ നമ്മുടെ വള്ളം അങ്ങനെ ഒഴുകി പോവാണ് അച്ഛന്മാരെ. അപ്പൊ നല്ല കിടിലനായിട്ട് തന്നെ പോകണ്ട്. ഒരു രക്ഷയില്ല. ഇവിടെ നോക്കി നോക്കാണ്. ആ ഒരു ഒഴുക്കിന്റെ ഇതിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പോകണ്ട കേട്ടോ. അത് ഇവിടെ ഷിബിൻ പാലത്തിരുന്ന് വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാല്ലേ ഷിബിനെ? അപ്പൊ നമ്മുടെ ചുറ്റിനും നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. വെള്ളം പൊങ്ങി നമ്മുടെ ചുറ്റിനും ഒക്കെ വെള്ളമായിട്ടുണ്ട്. നമുക്ക് എങ്ങും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തത് പേപ്പർ ബോട്ട് ഉണ്ടാക്കാന്ന് വെച്ചു. നമ്മുടെ വെള്ളം പോവാണെങ്കിൽ ഞാനൊക്കെ മുങ്ങും. അപ്പൊ അത് മുങ്ങായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് എന്താ പറയാ സ്പോഞ്ച് സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ മച്ചാമാരെ. അപ്പൊ എന്തായാലും ഇപ്പൊ കിടിലനായിട്ട് ഇപ്പൊ വെള്ളം പോകുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പേപ്പർ ആയതുകൊണ്ട് അലിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിന്ന് പ്രതീക്ഷിച്ച പോലെ അല്ലല്ലോ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ടല്ലേ. ഇട്ടപ്പോ തന്നെ മുങ്ങിപ്പോകുന്നു. പക്ഷെ അതല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും ഒരു കൗതുകം തന്നെയാണ് കേട്ടാ. നല്ല സ്പീഡിൽ അപ്പുറത്തെ കരയിലേക്ക് പോകുന്നുണ്ട് എന്നാവുള്ളൂ. നടുക്ക് വശം ഒട്ടിക്കാൻ പശയില്ലായിരുന്നു വെച്ചാ. ഉള്ള പശു കൊണ്ടാണ് കിടിലം. ഇവിടെ എന്റെ അച്ഛനൊക്കെ നിൽപ്പുണ്ട് കേട്ടാ. വള്ളം കാണാൻ വേണ്ടി അച്ഛനൊക്കെ നിൽപ്പുണ്ട്. ഇതെന്റെ അച്ഛനാണ്. അപ്പൊ ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് കാണുന്ന ഇത് എന്റെ വീടാണ്. ഇതിന്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന തോടാണ്. ആണല്ലോ ഷിബിൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വള്ളം പോകുന്ന കണ്ടോ. ഇപ്പൊ കുറച്ച് സ്പീഡ് കൂടിയോന്നൊരു ഡൗട്ട്. ഇത് നമ്മുടെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ സൈഡിലേക്ക് നമ്മുടെ വള്ളം വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ തൊട്ടിട്ടുണ്ട് കേട്ടാ. ഒന്ന് ഉന്തി അങ്ങോട്ട് വിടട്ടെ പോട്ടെ. അങ്ങനെ നമ്മുടെ വള്ളം സക്സസ് ആയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു വളവ് കഴിഞ്ഞാൽ സാധനം സ്പീഡാവും കേട്ടോ. അതേ കണ്ടോ, അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. നമ്മളാ മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, ഒന്ന് അത് കുറച്ച് വെയിറ്റ് കൂടുതലാകൊണ്ടാണ് താഴത്തേക്ക് കിടക്കാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാധനം പോകുന്നുണ്ട്. അപ്പൊ മച്ചാൻ വരെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വള്ളം നമ്മുടെ തൊട്ട് ബാക്കിൽ കൂടെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. രാവിലോട്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പൊ ഇടിലും പേപ്പർ ബോട്ടാണ്. അതെ. അപ്പൊ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊന്ന് കട്ട സപ്പോർട്ട് തരണേ. അതെ, ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. നമ്മളെ കിടിലൻ ഒരു അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. കിടിലൻ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കയറി പങ്കെടുക്കുക. അപ്പൊ മച്ചാന്മാരെ നമ്മുടെ വള്ളം പോകുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റ. വള്ളത്തിനും ടാറ്റ, ഇവിടെയും ടാറ്റ.